മരവ്യവസായ രംഗത്തെ കേരളത്തിലെ സൗത്ത് ഇന്ത്യയിലെ അതിമനോഹരമായ നാമധേയമാണ് ഹിൽവുഡ് എന്നത്. വുഡ് ഇൻഡസ്ട്രീസിൽ ടെക്നോളജി, ക്വാളിറ്റി, ലോഞ്ചിവിറ്റി, അതിൻ്റെ എല്ലാ തലങ്ങളും ആവാഹിച്ചെടുക്കാൻ സാധിച്ചിട്ടുള്ള അതിപ്രധാനമായിട്ടുള്ള സ്ഥാപനം ഇന്നൊരു പുതിയ കാൽവെപ്പിലേക്ക് കടക്കുകയാണ്. വുഡ് ഷീൽഡ് പ്രോ ഇന്നതിൻ്റെ ലോഞ്ചിങ്ങും അതോടനുബന്ധിച്ചുള്ള ഫസ്റ്റ് സെയിലും അതിൽ പങ്കാളിയാകാൻ സാധിച്ചത് ഏറെ ധന്യമായ മുഹൂർത്തമാണ്. ആൻറ്റി ഡെർമൈറ്റ്, ആൻറ്റി ഫംഗൽ കെമിക്കലാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. നമ്മൾ മരത്തിൻ്റെ ഉരുപ്പടികൾ, വാതിൽ, കട്ടിൽ, അനുബന്ധ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സന്ദർഭത്തിൽ അത് ചിതൽ വരാം, അത് കേടുപാട് പറ്റാം, അത് മറ്റു രീതിയിലുള്ളതായ പ്രയാസകരമായ സാഹചര്യത്തിലേക്ക് കടന്നു പോകാം. ഇതിനെ തടയുക എന്നുള്ളത് എല്ലാ കാലത്തെയും മരവ്യവസായത്തിൻ്റെ പ്രധാനപ്പെട്ടതായ ഒരു പരീക്ഷണവും ചാലഞ്ചുമായി. ആ ചാലഞ്ചിനുള്ള ഒരു ആൻസർ ഇന്ന് വുഡ് ഇൻഡസ്ട്രീസിലെ ഗജവീര പ്രതാപത്തോടു കൂടി മുന്നോട്ട് പോയ അതിപ്രധാനമായിട്ടുള്ള സ്ഥാപനമായിട്ടുള്ള ഹിൽവുഡ് കണ്ടെത്തിയിരിക്കുന്നു. അതിൻ്റെ മനോഹരമായ നാമധേയമാണ് വുഡ് ഷീൽഡ് പ്രോ.